ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് തേങ്ങ ചേർക്കാതെ വറുത്തരച്ച കടലക്കറി. നല്ല കൊഴുത്ത ചാറുള്ള എന്തിൻ്റെ കൂടെ ആണെങ്കിലും കഴിക്കാൻ പറ്റിയ കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് കടല നമ്മൾ ഉപ്പിട്ടിട്ട് വേവിച്ച് വയ്ക്കുക, കുറച്ച് വെള്ളത്തോട് കൂടിയിട്ട്. പിന്നെ അതിന് മസാല തയ്യാറാക്കാനായിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാള. അപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ സവാള ഇട്ട് കൊടുത്താൽ മതി. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ, നന്നായിട്ട് ബ്രൗൺ കളർ ആവേണ്ട. അതിനുശേഷം നമ്മൾ അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. 2 ടീസ്പൂൺ ചിക്കൻ മസാല, പിന്നെ 1 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പോൾ കശ്മീരി മുളകല്ല, എരിവുള്ള മുളകാണെങ്കിൽ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മസാലയുടെ പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ഒന്ന് ഉടഞ്ഞു കിട്ടാനായിട്ട്, ഒന്ന് വാടിക്കിട്ടാൻ ഒന്ന് അടച്ചു വെച്ചാൽ മതി. അതിന് ശേഷം തുറന്നിട്ട് ഈ തക്കാളി നന്നായിട്ട് അലിയുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റി തണുക്കാൻ വയ്ക്കുക. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇത്രയ്ക്കുള്ള പണി. ഇനി നമ്മൾ ആ മസാല ഉണ്ടാക്കി അതേ പാനിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ചുമന്നുള്ളിയാണ് ഇട്ട് കൊടുത്തത്. ചുമന്നുള്ളി കുറേ എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ, ഒരു 5-10 എണ്ണം എടുത്താൽ കുഴപ്പമില്ല. അത് നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആവുന്ന വരെ മൂത്ത് വരുമ്പോൾ നമ്മൾ ഈ അരച്ച് വെച്ച മസാല അതിലിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് വെള്ളം കൂടെ അതിൽ ചേർക്കുക. മിക്സിയുടെ ജാറൊക്കെ കഴുകി കുറച്ച് ചൂടുവെള്ളം മതി കേട്ടോ, പച്ചവെള്ളം ഒഴിക്കണ്ട. അപ്പോൾ അങ്ങനെ കുറച്ച് വെള്ളം ചേർക്കുക. പിന്നെ കടലയിലും വെള്ളം ഉണ്ടല്ലോ, അങ്ങനെ ഇത്ര ഈ പാകമാണ് നല്ലത് ഗ്രേവിക്ക്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം സിമ്മിലിട്ടിട്ട് ഒന്ന് തിളയ്ക്കട്ടെ. ഉപ്പൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. നേരത്തെ നമ്മൾ ഉപ്പിട്ടിട്ടാണ് കടല വേവിച്ചത്, പിന്നെ വീണ്ടും ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഒന്ന് തിളച്ച് വന്നാൽ മതി, നമ്മുടെ കടലക്കറി റെഡിയായി. ഇനി മല്ലിയിലയും കറിവേപ്പിലയും ഇതിലിട്ടിട്ടില്ല, അതിവിടെ ഇല്ലാത്ത കാരണമാണ് കേട്ടോ. അപ്പോൾ അത് ഇടുന്നത് നല്ലതാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. ബൈ.